ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കണും കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഫ്യൂച്ചറിൽ എൻ്റെ വീഡിയോ മിസ് ചെയ്യാതെ കാണാവുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ടേസ്റ്റി വേൾഡ്. ഞാൻ ഇന്ന് എഗ് ഓംലേറ്റ് ആണ് ചെയ്യുന്നത്. നല്ല ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു എഗ് ഓംലേറ്റ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ബാച്ചിലേഴ്സിനാണെങ്കിലും പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഫില്ലിങ്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് മഷ്റൂമാണ്. അപ്പോൾ മഷ്റൂം നല്ല കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഉള്ളിയുടെ പകുതി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാനൊരു പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളകിൻ്റെ പൊടി ആവശ്യത്തിന്, ഒരു ചെറുനാരങ്ങയുടെ പകുതിയും. ഇനി നമുക്ക് ഓംലേറ്റിന് വേണ്ടിയിട്ടുള്ള എഗ്ഗ് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഓംലേറ്റ് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് 1 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്താലും മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഞാനൊരു പാന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒലിവ് ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് ക്ലീനാക്കി വെച്ചിട്ടുള്ള മഷ്റൂം ചേർത്ത് കൊടുക്കാം. നമുക്ക് മഷ്റൂമിന് പകരം ചിക്കനോ അല്ലെങ്കിൽ ബീഫോ, ഇനി വേണമെങ്കിൽ തൂണയുടെ ഫില്ലിങ്സോ ചെയ്യാം. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് എടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഷ്റൂം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ അളവൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒലിവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ഓയിലായാലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഓയിലിലേക്ക് വെളുത്തുള്ളി, ഞാനൊരു പിടി വെളുത്തുള്ളി, കയ്യിൽ പിടി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഒന്നുകൂടെ ഫ്ലേവറിന് വേണമെങ്കിൽ നമുക്ക് ബട്ടറിൽ ചെയ്യാം. നല്ലൊരു സ്മെല്ലും ടേസ്റ്റും കിട്ടും. ഞാൻ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുമ്പം അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ അളവിലാണ് ഉള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്ലേവർ മാത്രം ഇട്ട് കൊടുക്കാവുന്നതാണ്. സിനമണോ അല്ലെങ്കിൽ നമ്മുടെ ജീരകത്തിൻ്റെ പൊടിയോ എന്തെങ്കിലും ഒരെണ്ണം മാത്രം ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മസാലയുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് ടൈറ്റായി കിട്ടുന്നതിന് ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും.
ഇനി ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇൻഗ്രീഡിയൻസിൽ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ മഷ്റൂമിലും കുറച്ച് ഉപ്പേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ടിനും ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള മഷ്റൂം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മഷ്റൂമിൻ്റെ ഫില്ലിങ്സ് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതി, ഒരുപാട് ലൂസായി പോകരുത്. അപ്പോൾ നമ്മുടെ ഓംലേറ്റ് പൊട്ടി പോവും. അപ്പോൾ ഈ ഒരു ടൈറ്റിലെടുക്കാം. ഞാനിവിടെ പാന് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ബട്ടറിലോ അല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണയിലോ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ അടിച്ചു മാറ്റി വെച്ചിട്ടുള്ള എഗ്ഗ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് എല്ലായിടവും കൂടെ ആക്കി കൊടുക്കാം. ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോഴും നമുക്ക് അതിലേക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഒരുപാട് അടി മൊരിയാൻ വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഫില്ലിങ്സ് അതിൽ സ്റ്റക്കായി നിൽക്കില്ല, പെട്ടെന്ന് പുറത്തോട്ട് വരും. ഇനി നമുക്കിത് ഒരു ഭാഗം മറച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എഗ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട് ഫില്ലിങ്സ് വെക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ നമ്മൾ മുരിഞ്ഞ് വരുന്നതിൻ്റെ മുമ്പേ ഫില്ലിങ്സ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എഗ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.